Hare Ram, Hare Rama, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare, Hare Krishna, Krishna Hare Hare, Hare Rama, Ma Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Krishna, Hare Rama, Rama Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Krishna, Hare Rama, Rama Rama, Hare Hare Rama, Hare Krishna, Hare Krishna, Krishna Rama Krishna, Hare Hare, Hare Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Krishna, Hare Hare Krishna. Krishna, Hare Krishna. Hare Krishna Mataji. Pranama Mataji. Pranam Hare Krishna. Mataji. Vasudevaya. Om Namo Bhagavate Vasudevaya. वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna, ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഉപദേശാമൃതം നമ്മുടെ കഴിഞ്ഞു. ഇനി ഈശോപനിഷത്ത് തുടങ്ങാണ്. നമ്മളിന്ന് ഈശോപനിഷത്തില് ഇൻട്രൊഡക്ഷൻ. നമ്മളിന്ന് പുതിയൊരു ബുക്ക്, ചെറിയൊരു പുസ്തകമാണ്. ഉപദേശാമൃതം പഠിച്ച പോലെ തന്നെ ഇത് ചെറിയൊരു പുസ്തകമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. ഇതില് ശ്ലോകങ്ങളല്ല, മന്ത്രങ്ങളാണ് ഇതിൽ പറയുന്നത്. ഓരോ മന്ത്രങ്ങൾ എന്നാ പറയട്ടെ, ശ്ലോകങ്ങളല്ല. ഉപദേശാമൃതം പോലെ ശ്ലോകമല്ല, ഇത് മന്ത്രാണ്. 18 മന്ത്രം പ്ലസ് ഒരു ധ്യാന മന്ത്രം, 19 മന്ത്രം ഉണ്ട്. അപ്പൊ അതില് നമ്മൾ ഇതേപോലെ തന്നെ മീനിങ് മനസ്സിലാക്കിയിട്ട്, നമ്മൾ ഉപദേശാമൃതം മീനിങ് അല്ല പഠിച്ചത്, ശ്ലോകങ്ങൾ പഠിച്ചില്ലല്ലോ. പോയല്ലോ. ഒന്നും കേൾക്കാനില്ല മാതാജി. ഹരേഷ്ണ മാതാജി. ഹരേഷ്ണ. അപ്പൊ നമ്മള് ഉപദേശാമൃതം പോലെ തന്നെ ഇത് നമ്മൾ പഠിക്കുന്നത് ഇതില് ഉപദേശങ്ങൾ ശ്ലോകങ്ങളായിരുന്നു. ഇവിടെ നമ്മൾ മന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ 18 മന്ത്രം പ്ലസ് ഒരു ധ്യാന മന്ത്രം, അങ്ങനെ 19 മന്ത്രാണുള്ളത്. നമ്മള് എക്സാം നടത്തുമ്പോഴും ആദ്യത്തെ 8 എണ്ണം ഒരുമിച്ച്, പിന്നെ 9 തൊട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പറയുന്നത്. എളുപ്പാണ്. ഉപദേശാമൃതത്തിനേക്കാളും എളുപ്പമാണ് ഇത് പഠിക്കാനായിട്ട്. ഉപദേശാമൃതത്തിന്റെ അത്ര ബുദ്ധിമുട്ട് ഈശോപനിഷത്തിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പഠിച്ച പോയിന്റ്സ് തന്നെയാണ് നമുക്ക് കിട്ടുന്നുണ്ടാവുക ഇതില്. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഉപനിഷത്താണ്. ആകെ 108 ഉപനിഷത്തുകളാണ്. പ്രധാനപ്പെട്ട 108 ഉപനിഷത്തുകളില് ഏറ്റവും പ്രധാനപ്പെട്ട 10 എണ്ണം. ആ 10 എണ്ണത്തിൽ ഒരെണ്ണാണ് എന്ത്? ഈശോവാസുപനിഷത്ത് അല്ലെങ്കിൽ ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. ആകെ 108 ഉപനിഷത്തുകളാണുള്ളത്. 108 ഉപനിഷത്തുകളില് പ്രധാനപ്പെട്ടത് 10 എണ്ണാണ് പറയുന്നത്. ആ 10 എണ്ണത്തിലും ഏറ്റവും
പ്രധാനപ്പെട്ട 10 ഒരെണ്ണാണ് എന്ത് ഈ ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. ഈശോപനിഷത്ത്. അപ്പൊ ഇതില് നമ്മള് ഫസ്റ്റ് വേദം എന്താണെന്ന് നമുക്കറിയണം. അപ്പൊ വേദം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വേദം എന്ന് വെച്ചാല് അറിവ് അല്ലെ? വേദം എന്ന് വെച്ചാല് അറിവ് എന്നാണ് അർത്ഥാക്കുന്നത്. നമുക്കറിയാം ഈ വേദങ്ങൾ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ് വേദങ്ങളുടെ സൃഷ്ടാവ്. ഇത് മനുഷ്യന്റെ നിർമ്മിതിയല്ല. ഈ വേദങ്ങളും ശാസ്ത്രങ്ങളും ഒന്നും ആരുടെ നിർമ്മാണമല്ല, മനുഷ്യർ നിർമ്മിച്ചതല്ല. ഇതൊക്കെ മനുഷ്യർക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. ഭഗവാനാണ് ഈ വേദങ്ങൾ സൃഷ്ടിച്ചത്. ഭഗവത്ഗീതയില് 15-ാമത്തെ അധ്യായത്തില് 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ വേദങ്ങളുടെ സൃഷ്ടി ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ആരെ കുറിച്ച് അറിയാനാണ് ഉള്ളതാണ്? ഭഗവാനെ കുറിച്ച് അറിയാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ് എന്ന് ഭഗവത്ഗീത 15-ാം അധ്യായത്തില് 15-ാമത്തെ ശ്ലോകത്തില്, ഇപ്പൊ പുരുഷോത്തമ യോഗത്തിൽ അധ്യായം വായിച്ചിരുമ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടാവും ആ ശ്ലോകം പറയുമ്പോ അല്ലെ? അത് പറയുന്നുണ്ട് ഭഗവാനാണ് എല്ലാത്തിന്റെയും സൃഷ്ടി, ഭഗവാനിൽ നിന്നാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഭഗവാന്റെ ശബ്ദ അവതാരാണ്. ഭഗവാനിൽ നിന്നാണ് ഈ വേദങ്ങൾ വന്നിരിക്കുന്നത് അല്ലെ? ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ അവതാരമായിട്ടാണ് പറയുന്നത്. അപ്പൊ വാമൊഴിയായിട്ട് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കാണ് ചെയ്യുന്നത്. ആർക്കാണ് ഇത് ആദ്യം പറഞ്ഞു കൊടുത്തത്? ഈ ഒരു ജ്ഞാനം ഭഗവാൻ ആദ്യം ആർക്കാണ് കൊടുക്കുന്നത് അറിയാവോ? ബ്രഹ്മാവിന്. ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തേനേ ബ്രഹ്മഹൃദായ ആദി കവിയെ മുഹ്യന്തിയ സൂര്യ. ഭാഗവതത്തിലെ ഫസ്റ്റത്തെ ശ്ലോകം അതിൽ പറയുന്നുണ്ട്, ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ഈ ജ്ഞാനം ആദ്യം പകർന്നു കൊടുക്കുന്നത്. അപ്പൊ ഈ വേദങ്ങള് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ആദ്യം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ കിട്ടിയപ്പോ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ബ്രഹ്മാവൊക്കെ എന്ന് വെച്ചാൽ എന്താണ്? നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉള്ളവരാണ് അല്ലെ? ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. വ്യാസ മഹർഷിക്ക് മനസ്സിലായി കലിയുഗത്തിൽ വരുമ്പോ കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയുള്ളവരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. കലിയുഗത്തിലുള്ള ജനങ്ങൾ എങ്ങനെയാണ്? പൊതുവെ ഓർമ്മശക്തി ഇല്ല, ബുദ്ധിശക്തി ഇല്ല, അങ്ങനെ മടിയന്മാരാണ്, അലസന്മാരാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ വ്യാസ മഹർഷിയാണ് ഈ വേദങ്ങൾ എന്താക്കിയിട്ട്, അപ്പൊ ആകെ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു വേദത്തിനെ 4 ആക്കിയിട്ട് തിരിച്ചു. ഏതൊക്കെയാണ് 4 വേദങ്ങള്? അഥർവവേദം എന്താണ് ഫസ്റ്റത്തെ? യജുർവേദം, സാമവേദം, അഥർവവേദം, അഥർവവേദം. ഇങ്ങനെ 4 വേദങ്ങളാക്കി തിരിച്ചു. കാരണം നമ്മളെ കുറിച്ച്, നമ്മൾ കലിയുഗത്തിലുള്ള ജനങ്ങളെ എങ്ങനെയായിരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ആ വേദങ്ങളെ 4 ആക്കി തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഒരേ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. അത് ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. വാമൊഴിയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ശബ്ദാവതാരമായിട്ടാണ് നമ്മൾ എന്തിനു പറയുന്നത്? വേദങ്ങളെ പറയുന്നത്. കാരണം കലിയുഗത്തിലെ ജനങ്ങൾക്ക് 4 ന്യൂനതകൾ നമ്മൾ കാണുന്നുണ്ട്. ഏതൊക്കെയാണ് നമ്മൾ കാണുന്ന 4 ന്യൂനതകള്? തത്വാത്മാവിലുള്ള 4 ന്യൂനതകൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 16-ാമത്തെ അധ്യായത്തില്. മായയ്ക്ക് വശംവദനാകുന്നു, ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, ചതിക്കാനുള്ള പ്രവണത. അതെ, നമുക്ക് ചതിക്കാനുള്ള പ്രവണത, തെറ്റ് ചെയ്യാനുള്ള പ്രവണതയും ചതിക്കാനുള്ള പ്രവണതയും കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ മായയ്ക്ക് വശംവദരാകുന്നവരാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഇത്തരം ന്യൂനതകൾ ആർക്കുണ്ട്? നമുക്കുണ്ട്. നമ്മളെ പത്താത്മാവിനുള്ള ന്യൂനതകളാണ് ഈ പറഞ്ഞ 4 ന്യൂനതകള്. അപ്പൊ ഈ ന്യൂനതകളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കും? നമുക്കൊന്നും ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മുടെ അപൂർണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഈ വേദങ്ങളിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ കിട്ടും. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കും തോറും നമുക്ക് പരിപൂർണതയിലേക്ക് എത്താനും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും പഠിക്കാനും നമ്മൾ ശ്രമിക്കണം. അത് കാരണം ഭഗവാനിൽ നിന്ന് വന്നിരിക്കണം. നമ്മൾ ഏറ്റവും വേദങ്ങൾ എന്ന് പറഞ്ഞാല് ഇത് മാതാവിനെ പോലെയാണെന്ന് പറയുന്നത്. ഒരു മിനിറ്റ്. അമ്മയായിട്ട്, വേദങ്ങളെ അമ്മയായിട്ടാണ്, മാതാവിനെ പോലെയാണ് കണക്കാക്കുന്നത്. കാരണം എന്താണ്? അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അമ്മ എന്ന് പറഞ്ഞൊരു സത്യമാണ്. അതേപോലെ തന്നെ ഒരു സത്യമായിട്ടുള്ളതാണ് എന്ത്? വേദങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ വേദങ്ങളിൽ, ശാസ്ത്രങ്ങളിൽ എന്ത് പറയുന്നോ നമ്മളത് വിശ്വസിക്കും. അതാണ് നമ്മൾ. ഇപ്പൊ നമുക്കറിയാം, നമ്മള് ചാണകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മൃഗത്തിന്റെ മലമാണ് ചാണകം അല്ലെ? നമ്മൾ ആ ചാണകം എന്തിനാ ഉപയോഗിക്കുന്നത്?
ശുദ്ധിക്ക് വേണ്ടിയിട്ട് പരിശുദ്ധി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതല്ല. ചാണകം തെളിക്കുന്നതല്ല, ചെയ്യുന്ന കാര്യമില്ല. എന്തൊരു കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ചാണകം തെളിച്ച് അവിടെ ശുദ്ധീകരിക്കും. വേറെ ഏതെങ്കിലും മൃഗത്തിന്റെ, മനുഷ്യന്റെ ചാണകം നമ്മൾ മലെടുക്കുന്നുണ്ടോ? ഇല്ല. കാരണം നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് ചാണകം നമുക്ക് ഉപയോഗിക്കാനുണ്ട്, അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു, അല്ലെ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അതിനെ വിശ്വസിക്കുന്നു, നമ്മളത് വിശ്വസിക്കുന്നതാണ്. അതുപോലെ തന്നെ ശംഖ് എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും അസ്ഥിയാണ്. ഒരു ജീവിയുടെ അസ്ഥിയല്ല ശംഖ്. നമ്മളത് എന്തിനെടുക്കുന്ന? പൂജയ്ക്കാണ് നമ്മൾ അത് എടുക്കുന്നത്, അല്ലെ? പൂജ ചെയ്യുമ്പോ നമ്മൾ അത് എടുക്കുന്നതാണ് ശംഖ്. അപ്പൊ നമ്മൾ ശരിക്കും അസ്ഥി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? കുളിക്കണം. അസ്ഥി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ശുദ്ധി ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ കുളിച്ച് ശുദ്ധി ഉണ്ടാക്കണം. പക്ഷെ ഇത് നമ്മൾ എന്ത് ചെയ്യും? ഉപയോഗിക്കുന്നു. അപ്പൊ അത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നതിനെ നമ്മൾ വിശ്വസിക്കുന്നു, അല്ലാത്തത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നതിനെ നമ്മൾ വിശ്വസിക്കണം. അപ്പൊ കാരണം ഇത് മനുഷ്യരാൽ നിർമ്മിച്ചതല്ല. ഈ വേദങ്ങള്, ശാസ്ത്രങ്ങളൊന്നും ആരുടെ നിർമ്മിതിയല്ല. മനുഷ്യനല്ലത് തന്നിരിക്കുന്നത്, ഭഗവാനിൽ നിന്ന് നേരിട്ട് തന്നിരിക്കുന്നതാണത്. അപ്പൊ നമ്മൾ അമ്മയെ പോലെ തന്നെയാണത്. കാരണം എത്രത്തോളം നമ്മൾ അമ്മയെ വിശ്വസിക്കുന്നോ അത്ര തന്നെ നമ്മൾ എന്തിനെ വിശ്വസിക്കുന്നു? ഈ ശാസ്ത്രങ്ങളെ, വേദങ്ങളെല്ലാം വിശ്വസിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് പിന്നെ അപ്പൊ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു മന്ത്രങ്ങളാണല്ലേ, മന്ത്രങ്ങളാണ് നമ്മള് ഉപനിഷത്തിൽ പറയുന്നത്. ഇതിലൊക്കെ മന്ത്രങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇത് വാമൊഴിയായിട്ടാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടം മന്ത്രം ചേരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൂക്തം എന്ന് പറയുന്നത്. സൂക്തം, ഒരു കൂട്ടം മന്ത്രം ചേരുമ്പോ അതിന് നമ്മൾ എന്ത് പറയും? സൂക്തം എന്ന് പറയും. അപ്പൊ നമ്മള് ഒരു കൂട്ടം മന്ത്രം ചേരുന്നതിന് സൂക്തം എന്ന് പറയും. അപ്പൊ കുറെ സൂക്തം ചേരുമ്പോ, കുറെ സൂക്തങ്ങൾ ചേരുമ്പോ അതിനെ നമ്മൾ സംഹിത എന്ന് പറയും. ഒരു കൂട്ടം മന്ത്രം ചേർന്ന് അതിനെ സൂക്തം എന്ന് പറയും. അങ്ങനത്തെ കുറെ സൂക്തങ്ങൾ ചേരുന്നതിനെ നമ്മൾ സംഹിത എന്ന് പറയും. ഇപ്പൊ നമ്മൾ ബ്രഹ്മ സംഹിത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എന്ത്? കുറെ സൂക്തങ്ങൾ ചേരുമ്പോഴാണ് അതൊരു സംഹിതയാകുന്നത്. സൂക്തം എന്ന് പറയുന്നത് കുറെ മന്ത്രങ്ങൾ ചേരുന്നതിനെയാണ് സൂക്തം എന്ന് പറയുന്നത്. അപ്പൊ കുറെ മന്ത്രങ്ങൾ ചേർന്നത് സൂക്തം. ഇപ്പൊ പുരുഷ സൂക്തം, കുറെ മന്ത്രങ്ങൾ ചേരുന്നതാണ് ആ സൂക്തം എന്ന് പറയുന്നത്. അങ്ങനെ കുറെ സൂക്തങ്ങൾ ചേർന്ന് അതെന്തായിട്ട് മാറി? സംഹിത, ബ്രഹ്മസംഹിത. ബ്രഹ്മസംഹിത ഭഗവാനെ സ്തുതിക്കുന്നത്. അപ്പൊ അതെന്താണ്? അത് കുറെ സൂക്തങ്ങൾ ചേരുന്നതാണ്. അപ്പൊ മന്ത്രങ്ങൾ ചേർന്ന സൂക്താവും, സൂക്തങ്ങൾ ചേർന്ന സംഹിതയാവും. അങ്ങനെ ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ, ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുമ്പോ ഒരേ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. ആ വേദത്തിനെയാണ് വേദവ്യാസൻ എന്താക്കി മാറ്റിയത്? 4 ഡിവൈഡ് ചെയ്തതും ഈ വേദങ്ങളെ 4 ഡിവൈഡ് ചെയ്തു. അപ്പൊ നമുക്ക് അതിന്റെ പേരുകൾ നമുക്കറിയാം. ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ മനുഷ്യർക്ക് 4 തെറ്റുകൾ സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ ഇതിനെ നമുക്ക് വേറെ എന്ത് പറയാം? ശ്രുതി. വേദങ്ങളുടെ വേറൊരു പേരാണ് എന്ത്? ശ്രുതി എന്ന് പറയുന്നത്. ശ്രുതി എന്ന് പറഞ്ഞാല് ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവ് എന്നാണ് അർത്ഥം. ശ്രുതി എന്നും കൂടി പറയും. കാരണം ഈ വേദങ്ങൾ നമുക്ക് എങ്ങനെ കിട്ടിയത്? എഴുതി കിട്ടിയതല്ല, അല്ലെ? കേട്ടിട്ടാണ്. കാരണം ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. കേട്ടിട്ട്, ശ്രുതിയിലൂടെയാണ്, കേൾവിയിലൂടെയാണ്, ശ്രവണത്തിലൂടെയാണ് നടക്കുന്നത്. അപ്പൊ അതിനെ നമുക്ക് എന്ത് പറയാം? ശ്രുതി എന്ന് പറയാം. ശ്രുതി എന്ന് വെച്ചാല് ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവ് എന്നാണ് ശ്രുതി എന്ന് പറഞ്ഞാല്. ശ്രവണത്തിലൂടെ നമുക്ക് കിട്ടിയ അറിവിനെയാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ ഈ വേദങ്ങൾ നമുക്ക് എന്ത് പറയാം? ശ്രുതി എന്ന് പറയാനായിട്ട് സാധിക്കും. കേട്ടിട്ട് പഠിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ കേട്ട് പഠിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? ആധികാരികമായിട്ടുള്ള ഒരു ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ കേട്ട് പഠിക്കേണ്ടത്. ആധികാരികമായിട്ടുള്ള ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ കേട്ട് പഠിക്കേണ്ടത്. ആ ശരിയായ ഉറവിടത്തിൽ നിന്നാണ് നമുക്ക് ഈ വേദങ്ങൾ വന്നിരിക്കുന്നത്. കാരണം ഭഗവാനിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ശരിയായ ഒരു ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ കേട്ട് പഠിക്കുന്ന കാര്യങ്ങള് പഠിക്കേണ്ടത്. അതാണിത് പറയണത്. അപ്പൊ വേദം എന്ന് പറയുന്നത് സത്യമാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് സത്യമാണ്. ശരിയായ ഉറവിടത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ വിശ്വസിക്കുന്നു. മാതാവിനെ പോലെയാണത്, സത്യമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പറയാനുള്ളത്, അപ്പൊ നമ്മൾ പറഞ്ഞു ഈ 4 വേദങ്ങളാക്കി തിരിക്കാൻ കാരണം കലിയുഗത്തിലുള്ള ജനങ്ങള് മടിയന്മാരാണ്, അലസന്മാരാണ്, ഓർമ്മശക്തി കുറഞ്ഞവരാണ്, ബുദ്ധിശക്തി കുറഞ്ഞവരാണ്. അതുകൊണ്ടാണ് ഇതിനെ 4 ആക്കിയിട്ട്, ഒറ്റ വേദത്തെ 4 ആക്കി മാറ്റിയത്. അത് കുറച്ചുകൂടി എളുപ്പമാക്കാനായിട്ട് എന്ത് ചെയ്തു? വേദവ്യാസൻ ആ വേദങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതി.
അപ്പൊ ഈ വേദങ്ങൾ എന്ന് പറഞ്ഞാല് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ വേദങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അതിനെന്ത് ചെയ്തു? വ്യാഖ്യാനങ്ങൾ കൊടുത്തു. വ്യാഖ്യാനങ്ങൾ കൊടുത്തു. അപ്പൊ അതിന് നമ്മൾ എന്ത് പറഞ്ഞു? സൂത്രം എന്ന് പറയും. മറ്റത് സൂക്തം, ഇത് സൂത്രം എന്ന് പറയും. കാരണം ആ വ്യാഖ്യാനങ്ങൾ എന്ന് പറഞ്ഞാല് വേദങ്ങൾക്ക് വ്യാഖ്യാനം, അതായത് വേദങ്ങൾ മുഴുവനും ശരിയായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് അതിനുള്ള ബുദ്ധിയില്ല, അല്ലെങ്കിൽ അതിനുള്ള ഓർമ്മശക്തിയോ കഴിവോ നമുക്ക് ഇല്ലാത്തത് കൊണ്ട് നമുക്കത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തില് അതിനെന്ത് ചെയ്തു? അതിനൊരു ക്യാപ്സ്യൂൾ രൂപത്തിലാക്കാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൂത്രം എന്ന് പറയുന്നത്. വേദാന്ത സൂത്രം നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്പൊ തത്വമസി എന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു മീനിങ് ഉണ്ട്. പക്ഷെ അതിനെ ചെറുതാക്കിയിട്ട് എന്ത് പറഞ്ഞു? തത്വമസി, അല്ലെങ്കിൽ അഥതോ ബ്രഹ്മ ജിജ്ഞാസ, ജന്മത്യാസ്യ, ഇതൊക്കെ പറയുന്ന വേർഡ് അതൊരു വേറൊരു അതിന് വലിയൊരു മീനിങ് ഉള്ള വേർഡിനെ ഒരു ചെറിയൊരു ക്യാപ്സ്യൂൾ ആക്കി തന്നിരിക്കുന്നതാണ്. അതായത് നമുക്ക് വായിക്കാൻ എളുപ്പത്തിലും, അതായത് ഇപ്പൊ നമുക്ക് സമയമില്ലാത്തവരാണ്, നമുക്ക് വായിച്ചാൽ മനസ്സിലാവാത്തവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇത് വായിക്കുമ്പോ നമുക്ക് കുറച്ചും കൂടി അതിന്റെ അടിയിൽ അതിന്റെ മീനിങ് കറക്റ്റ് ആയിട്ട് എഴുതി വെക്കും. അപ്പൊ എന്താണ്? കുറച്ചും കൂടി നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിൽ എന്ത് ചെയ്തു? വേദങ്ങളെ വ്യാഖ്യാനങ്ങൾ എഴുതി. ആ വ്യാഖ്യാനങ്ങൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഈ എന്താ പറയാ, ഈ വ്യാഖ്യാനങ്ങൾ കൊണ്ട് സാധിക്കും. അതിനെയാണ് പറയുന്നത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. ഇതിനെ വേദാന്ത സൂത്രം എന്ന് പറയുന്നു. മനസ്സിലായോ? ഇപ്പൊ വേദാന്ത സൂത്രവും പറഞ്ഞു, സൂക്തവും പറഞ്ഞു. നമ്മള് രണ്ടും പറഞ്ഞു. സൂത്രം വേറെ, സൂക്തം വേറെ. മന്ത്രങ്ങൾ കൂടി അതിനെ സൂത്രം എന്ന് പറയും. അതെ. ഇനി നമുക്ക് മനസ്സിലാക്കാൻ ചേരുമ്പോൾ സൂക്തം, കുറെ മന്ത്രങ്ങൾ ചേരുമ്പോൾ സംഹിത. മനസ്സിലായാലും ഇപ്പൊ സൂക്തം എന്ന് വെച്ചാൽ മനസ്സിലായി, സൂത്രം മനസ്സിലായാലും നമുക്ക്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇനി ഈ ഭഗവാനിൽ നിന്ന് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് ആധികാരികമായിട്ടുള്ള ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെ? അപ്പൊ അത് നമുക്ക് 3 തരത്തിൽ പറയാം. 1 അനുമാനം, 2 നിഗമനം, 3 പ്രത്യക്ഷം. 1 അനുമാനം, നിഗമനം, പ്രത്യക്ഷം. അനുമാനം എന്ന് പറഞ്ഞാല് പൂർണ്ണമായിട്ടുള്ള അറിവ്, അതായത് ഭഗവാനിൽ നിന്ന് നേരിട്ട്, ഇപ്പൊ നമ്മൾ ഭഗവാനിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കുന്നതാണ് എന്ത്? അനുമാനം. അത് പൂർണ്ണമായിട്ടുള്ളതാണ്. ഇപ്പൊ വേദങ്ങൾ ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടിയതാണ്, അല്ലെ? അത് പൂർണ്ണമായിട്ടുള്ള ഒരു അറിവാണത്. അപ്പൊ അത് നമുക്ക് എന്താണ്? അത് അനുമാനമാണ്. അത് അനുമാനം. ഭഗവാനിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കുന്നത് അനുമാനം. രണ്ടാമത്തത് നിഗമനം. നിഗമനം എപ്പോഴും എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. അത് സാങ്കല്പികമായിരിക്കും. അതായത് നമ്മൾ വിചാരിക്കുകയാണ് ഇത് ഇങ്ങനെ ആകാം, അത് ചിലപ്പോ ഉറപ്പാവണമെന്നില്ല അത് അങ്ങനെ ആവണം, അല്ലെ? അതാണ് എന്ത്? നിഗമനം. നമ്മളെ നിഗമനാണത്. സാങ്കല്പികമായിട്ടുള്ളതാണ്, അത് ആകാം എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് നിഗമനം. മൂന്നാമത്തത് പ്രത്യക്ഷം. പ്രത്യക്ഷം എന്ന് വെച്ചാൽ നേരിട്ട് കാണുന്നത്. നേരിട്ട് കാണുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമാണ്, അല്ലെ? അപ്പൊ ഇതില് കറക്റ്റ് ആയിട്ടുള്ളത് എങ്ങനത്തെ ഉള്ളതാണ്? അനുമാനമായിരിക്കും എപ്പോഴും ശരിയായിട്ടുള്ളത്. കാരണം അത് പൂർണ്ണമായിട്ടുള്ളതാണ്, ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടിയതാണ്. പക്ഷെ നിഗമനവും പ്രത്യക്ഷവും എങ്ങനെയായിരിക്കണം? പൂർണ്ണമാകണമെന്നില്ല. കാരണം നിഗമനം ശരിയാകാം, തെറ്റാകാം, ഉറപ്പില്ല. പിന്നെ നേരിട്ട് കാണുന്നതോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതി ഉള്ളത് കൊണ്ട് അതും എങ്ങനെയാവണമെന്നില്ല? പൂർണ്ണമാകണമെന്നില്ല. നമ്മളൊരു ലെവൽ 1 പഠിക്കുമ്പോൾ ഒരു പിക്ചർ ആപ്പിൾ കാണിക്കാറുണ്ട്, അല്ലെ? ആ ആപ്പിൾ നമ്മൾ ഇപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ആപ്പിൾ ആയിട്ട് തോന്നും. പക്ഷെ അപ്പുറത്തെ സൈഡ് എങ്ങനെയായിരിക്കും? അതിന്റെ കടിച്ചിരിക്കുന്ന ആപ്പിൾ ആണ്. അപ്പൊ നമുക്ക് ആ ആപ്പിൾ നല്ല ആപ്പിൾ ആണ്, നമ്മൾ കാണുമ്പോൾ പറയാം നല്ലൊരു ആപ്പിൾ ആണെന്ന്. പക്ഷെ എടുക്കുമ്പോൾ മനസ്സിലാവും അത് ശരിയല്ല എന്നുള്ളത്. അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങൾ. അത് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ ശരിയായിട്ടുള്ള അറിവ് എന്താണ്? അനുമാനമായിരിക്കും എപ്പോഴും. കാരണം ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്നത്. നിഗമനമായാലും പ്രത്യക്ഷമായാലും നമ്മൾ കണ്ണുകൊണ്ട് കൊണ്ടതാണെങ്കിലും നമ്മളെ കണ്ണിനെ നമുക്ക് വിശ്വസിക്കാൻ ഒരിക്കലും പറ്റില്ല. കാരണം നമ്മളെ കണ്ണിന് ഒരിക്കലും എന്തില്ല? പൂർണ്ണത വന്നിട്ടില്ല. നമുക്കത് അപൂർണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്, അല്ലെ? ഇപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാണാൻ സാധിക്കുമോ? വെളിച്ചില്ലാണ്ട് നമുക്ക് വല്ലതും കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മുടെ കണ്ണുകൾ ഒരിക്കലും എങ്ങനെയല്ല? പൂർണ്ണമായിട്ടുള്ളതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി മാതാജി. പിന്നെ ഇനി പറയുന്നത് നോക്കട്ടെ, ഇനി എന്താ പറയാത്ത നോക്കട്ടെ. ഇതിന്റെ സ്ലൈഡ് ഇല്ല നമ്മളില്, ബുക്കിൽ നോക്കി പറയുന്നത്. അത്
ശ്രുതി മനസ്സിലായി, വേദങ്ങൾ അമ്മ എന്ന് പറയുന്നത് മനസ്സിലായി, പിന്നെ അനുമാനം അത് മനസ്സിലായി. പിന്നെ വന്നിട്ട് വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ വൈദിക ജ്ഞാനത്തെ വിളിക്കുന്നത് എന്താണ്? ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം ശ്രുതിയിൽ നിന്ന് കേട്ടിട്ടാണ്. നമ്മൾ പറഞ്ഞില്ലേ, ശ്രവണത്തിലൂടെ കൈവന്ന അറിവാണ് എന്ത്? ഈ വൈദിക ജ്ഞാനം. ഭഗവാൻ ആർക്കാ കൊടുത്തത്? ബ്രഹ്മാവിന് വാമൊഴിയായിട്ടാണ് കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ടത് ശ്രവണത്തിലൂടെയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ അതിന് എന്തുകൂടി പറയുന്നുണ്ട്? ശബ്ദപ്രമാണം എന്ന് പറയും. ശബ്ദപ്രമാണം എന്നും എന്തിനെ പറയും? ഈ വേദങ്ങളെ ശബ്ദപ്രമാണം എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ ആരിൽ നിന്നാണ് നേടേണ്ടത്? നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നേടേണ്ടത്. ആ ഗുരുവിന്റെ യോഗ്യതകളൊക്കെ നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്നായിരിക്കണം. അതായത് ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം. ഒന്നുകിൽ ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള അറിവുകൾ നേടേണ്ടത്. അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ, പഠിച്ച, ആ സത്യം കണ്ടറിഞ്ഞ ഒരു വ്യക്തി ആയിരിക്കണം. അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം ഈ ഇത്തരത്തിലുള്ള അറിവുകൾ നേടേണ്ടത്. ആ ഗുരുവിൽ നിന്നായിരിക്കണം നമ്മളത് നേടേണ്ടത്. അപ്പൊ നമ്മള് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ് തന്നെയാണ്. വ്യാസ മഹർഷി അല്ലെങ്കിൽ വ്യാസദേവൻ എന്ത് ചെയ്തു? ഭാഗവതം രചിച്ചു. 18 പുരാണങ്ങളും ഉപനിഷത്തുക്കളും വേദങ്ങളും എല്ലാം രചിച്ചു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് എന്ത് സാധിച്ചില്ല? അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനൊരു സംതൃപ്തി ഇല്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്തത്? അദ്ദേഹം എന്ത് രചിച്ചത്? ഭാഗവതം രചിക്കാനായിട്ട് കാരണം. ഭാഗവതം രചിക്കാനുണ്ടായ കാരണം കുറെ പുരാണങ്ങളും ഉപനിഷത്തുക്കളും എല്ലാം രചിച്ചു, വേദാന്ത സൂത്രങ്ങൾ രചിച്ചു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി കൈവരിക്കാൻ സാധിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിന് നാരദ മഹർഷി ഉപദേശിക്കാണ് എന്ത്? ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതാനായിട്ട്. അങ്ങനെയാണ് അദ്ദേഹം എന്ത് രചിക്കുന്നത്? ഭാഗവതം രചിക്കുന്നത്. അപ്പൊ ഏറ്റവും സമ്പൂർണമായിട്ടുള്ള കൃതിയാണ് എന്ത്? ഭാഗവതം എന്ന് പറയുന്നത്. അതായത് അമലപുരാണം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു തരത്തിലും മാലിന്യങ്ങളില്ലാത്ത ഗ്രന്ഥമാണ് എന്ത്? ഭാഗവതം എന്ന് പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഭാഗവതം രചിക്കുന്നത്. ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതാനാണ് പറയുന്നത്. അപ്പൊ അത്രയും വിസ്തരിച്ചിട്ടാണ് ഭഗവാനെ കുറിച്ച് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതില് ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ ഈ വേദാന്ത സൂത്രത്തിലൂടെയാണ് തുടങ്ങുന്നത്. ഭാഗവതത്തില് തുടങ്ങുന്നത് ജന്മത്യാസയത്യ എന്ന് പറഞ്ഞിട്ടാണ് വേദാന്ത സൂത്രം. ആ വേദാന്ത സൂത്രത്തിലാണ് നമ്മൾ ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത് തന്നെ. വേദാന്ത സൂത്രത്തിലാണ് തുടങ്ങുന്നത്. പൂർണ്ണമായിട്ട് അത് ജന്മത്യാസയത എന്ന വാക്യം ഭാഗവതത്തിൽ പൂർണ്ണമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അപ്പൊ അതിലൂടെയാണ് തുടങ്ങുന്നത്. അതായത് ഏതിൽ നിന്നാണോ സർവ്വതും ഉത്ഭവിക്കുന്നത് അതാണ് എന്ത്? ആ നിരപേക്ഷ സത്യം. അപ്പൊ പരമമായ സത്യം എന്ന് പറയുന്നത് ആ ഭഗവാനാണ്. ഭഗവാനെ കുറിച്ചാണ് ഒന്നാമത്തേൽ പറയുന്നത് തന്നെ. എല്ലാ വേദജ്ഞാനത്തിന്റെയും സംഗ്രഹമായിട്ടാണ് ഇതിനെ പറയുന്നത്. അപ്പൊ വേദാന്ത സൂത്രത്തിന് പറയണത്. കാരണം അതില് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള, നമുക്കറിയാത്ത കാര്യങ്ങള് ഒത്തിരി എന്താ പറയാ, ക്യാപ്സ്യൂൾ രൂപത്തിൽ ആക്കാം. അതിനാണ് നമ്മള് വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഉപനിഷത്ത്, ഇത് എന്താ പറയുന്നത്? ഈശോപനിഷത്ത്. ഈ ഉപനിഷത്ത് എന്ന് പറയുന്നത് ഏതിന്റെ ഭാഗമായിട്ടാണ് പറയണത്? ഈ 4 വേദത്തില് യജുർവേദത്തിന്റെ ഭാഗമാണ് ഉപനിഷത്ത്. ഈ ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ 4 വേദങ്ങളിലെ യജുർവേദത്തിന്റെ ഭാഗമാണ് ഈ ഉപനിഷത്ത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ട്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാല്, എന്ന് പറഞ്ഞാല് ഇരിക്കുക, നിഷത്ത് എന്ന് വെച്ചാൽ അടുത്ത്. അപ്പൊ ഉപനിഷത്ത് എന്ന് പറഞ്ഞാല് ഗുരുവിന്റെ അടുത്തിരിക്കുക. നമ്മള് അടുത്തിരിക്കുക. ആരാണോ ജ്ഞാനം നൽകുന്നത് ആ ഗുരു അല്ലെ. അജ്ഞാനം നശിപ്പിക്കുന്ന ഒരു വ്യക്തി, നമ്മളെ ഇരുട്ടില്ലാതാക്കുന്ന ഒരു വ്യക്തി, അതാരാണ്? ഗുരുവാണല്ലോ. ആ ഗുരുവിന്റെ അടുത്തിരിക്കുക എന്നുള്ളതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? ഉപനിഷത്ത് എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഉപനിഷത്ത് ഭഗവാന്റെ ഗുരുവിന്റെ അടുത്തിരിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥമാക്കുന്നത്. അപ്പൊ ഉപനിഷത്ത് ഭഗവാന്റെ അടുത്ത് അല്ലെങ്കിൽ ഗുരുവിന്റെ അടുത്തിരിക്കുക എന്നുള്ളതാണ് ഉപനിഷത്ത് എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്.
അപ്പൊ ഈ ശ്രുതി പ്രസ്ഥാനങ്ങള്, ശ്രുതി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലേ, കേട്ട് ശ്രവണത്തിലൂടെ മനസ്സിലാക്കുന്നതാണ് ശ്രുതി എന്ന് പറയുന്നത്. ഈ ശ്രുതി പ്രസ്ഥാനങ്ങൾക്ക് ഒരിക്കലും ആരുണ്ടാവില്ല, രചയിതാവ് ഉണ്ടാവില്ല. അത് കേട്ട് മനസ്സിലാക്കണം, അല്ലെ രചിക്കുന്നില്ല ഒരാളും, അല്ലെ. അപ്പൊ അതിനാരില്ല, രചയിതാവില്ല. ശ്രുതി പ്രസ്ഥാനത്തിന് രചയിതാവില്ല. ഇനി സ്മൃതി എന്ന് പറയുന്ന സംഭവമുണ്ട്. ശ്രുതിയും സ്മൃതിയും കേട്ടിട്ടുണ്ടാവുമല്ലേ, ശ്രുതിയും കേട്ടിട്ടുണ്ടാവും, സ്മൃതിയും കേട്ടിട്ടുണ്ടാവും. ശ്രുതി എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ പറഞ്ഞു ആ ശ്രവണത്തിലൂടെ ഉള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് എന്തില്ല, രചയിതാവില്ല. നമ്മളത് കേൾക്കുന്നു, കേട്ട് നമ്മളെ മനസ്സിൽ പതിയുന്നതാണ് ശ്രുതി. അത് കേട്ടിട്ട് ഋഷിമാർ അത് എഴുതുകയാണെങ്കിൽ അതിനെന്ത് പറയും നമ്മള്, സ്മൃതി എന്ന് പറയും. അതായത് കേട്ടത് നമ്മൾ എഴുതാണ്, അപ്പൊ അത് എന്താവും, സ്മൃതി. സ്മൃതി എന്ന് പറയും. ഇപ്പൊ പുരാണങ്ങള്, മഹാഭാരതം ഒക്കെ എന്താണ്, അങ്ങനെയുള്ളതാണ്. അത് കേട്ടിട്ട് അത് എഴുതാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമുക്ക് എന്ത് പറയാം, സ്മൃതി എന്ന് പറയാം. ഇപ്പൊ ശ്രുതി എന്ന് പറയണത് നമ്മൾ കേട്ട്, ഇപ്പൊ വേദങ്ങള്, ഉപനിഷത്തുകൾ, ഇതൊക്കെ എന്താണ്, വേദങ്ങളൊക്കെ ഭഗവാൻ നേരിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് ശ്രുതിയാണ്, അത് കേൾക്കാണ്. പക്ഷെ സ്മൃതി എന്ന് പറയുമ്പോൾ ഈ കേട്ട കാര്യങ്ങള് നമ്മളത് എഴുതുമ്പോ അതെന്തായിട്ട് മാറും, സ്മൃതി. ഓർത്ത് എഴുതാണ്, അത് കേട്ട കാര്യങ്ങൾ ഓർത്ത് നമ്മൾ എഴുതുമ്പോ അത് സ്മൃതിയായിട്ട് മാറും. അപ്പൊ ഋഷിമാരൊക്കെ എന്ത് ചെയ്യണം, അതൊക്കെ കേട്ട കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ അതിനെ നമുക്ക് സ്മൃതി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇത്രയാണ് നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ഡൗട്ട്? അതായത് അനുമാനം, പ്രത്യക്ഷം, അത് അനുമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനുമാനം എന്ന് വെച്ചാല് പൂർണ്ണമായിട്ടുള്ളത്. അതായത് അനുമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ വാക്കർത്ഥം വരുമ്പോ അനുമാനം. ഒരു കാര്യം കൂടി പറയാ, ഈശോപനിഷത്ത് പഠിക്കുമ്പോ നമ്മൾ വാക്കിന്റെ അർത്ഥത്തിന്റെ പിന്നാലെ നമ്മള് ലോജിക്കലിയും ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയിരിക്കും. ഈശോപനിഷത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മളിപ്പോ പഠിച്ചു വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും, ലോജിക്കലി നമുക്ക് കുറെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് ഈശോപനിഷത്ത്. ലോജിക്കലി നമ്മ വിചാരിക്കുന്നത് ഇത് ഇങ്ങനെയല്ലല്ലോ, അത് അങ്ങനെയല്ലേ വരണ്ടേന്ന്. അത് അവിടെ മറക്കുക. കാരണം അങ്ങനെ നമുക്ക് ഈശോപനിഷത്ത് മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. കാരണം ഇതിലിപ്പോ നമ്മള് പറഞ്ഞു വരുമ്പോ മനസ്സിലാവും, വിദ്യ എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിട്ടുള്ള എന്താണ്, അറിവ്. അറിവ്. അതവിടെ മാറിപ്പിടിച്ചു നിങ്ങള്. ഈശോപനിഷത്തിൽ അത് മാറി വരും അതൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് വേദമാണ് ഇവിടെ അറിവ് അല്ലെ, വേദമാണ് അറിവ് അല്ലെ, ഇവിടെ വേദമാണ് അറിവ് അല്ലെ. അല്ല, ഇവിടെ വേദം അറിവാണ്. വിദ്യ എന്ന് പറഞ്ഞാലും നമ്മള് എന്താ പറയാ, ശരിയായ അറിവില്ലാത്തതിന് നമ്മൾ വിദ്യ എന്ന് പറയുന്നുണ്ട് ഇവിടെ. അത് മാറ്റി വരും, നിങ്ങൾക്ക് അത് മനസ്സിലാക്കി കുറച്ച് കഴിയുമ്പോ. അപ്പൊ അതുകൊണ്ട് അവിടെ ചെറിയ ഇപ്പൊ ഇവിടെ അനുമാനം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്, അത് പൂർണ്ണമായിട്ടുള്ളതാണ്. ഭഗവാനിൽ നിന്ന് നേരിട്ട് നമുക്ക് മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ അനുമാനം എന്ന് പറയുന്നത്, അനുമാനം. പക്ഷെ നിഗമനം എപ്പോഴും എങ്ങനെയായിരിക്കും, സാങ്കല്പികമായിരിക്കും, അപൂർണമായിരിക്കും അത്. ഹരീഷ്, അതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ബുക്ക് കിട്ടിയിട്ടില്ല മാതാജി, ഈ ഈശോപനിഷത്ത് ബുക്ക് കിട്ടിയിട്ടില്ല. ഗുരുവായൂർ ഒരാൾ പോയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടില്ല. കുഴപ്പമില്ല. ഇനിയുണ്ടോ ഡൗട്ടുകൾ ഉണ്ടോ ആർക്കെങ്കിലും? എന്തെങ്കിലും ക്ലിയർ ആയത്? വീഡിയോ ഇടുവല്ലേ മാതാജി? ഇട്ടിട്ടുണ്ട്. ഇടോട്ടെ. എന്തായാലും മിനി മറേജ് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്തത്? ഞാന് വൈദിക ജ്ഞാനത്തെന്താ പറഞ്ഞ? വൈദിക ജ്ഞാനത്തെന്താ പറഞ്ഞ മാതാജി? വൈദിക ജ്ഞാനത്തെന്താ പറഞ്ഞ? വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം, അതായത് കേട്ട് മനസ്സിലാക്കുന്നതല്ലേ. വൈദിക ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത് തന്നെ തന്നെ വൈദിക ജ്ഞാനത്തിൽ. അതിനെ ശബ്ദപ്രമാണം എന്ന് പറയും. കാരണം ഭഗവാനിൽ നിന്ന് നേരിട്ട് ബ്രഹ്മാവിന് കൊടുക്കുന്നതാണത്. അപ്പൊ ഇതും പോലെ തന്നെ എന്ത്
ഭഗവത്ഗീത പോലെ തന്നെ അല്ലേ ഈശോപനിഷത്തും? ഒരു ഉപനിഷത്ത് തന്നെ. ഭഗവത്ഗീതയും ഒരു ഉപനിഷത്തല്ലേ? അതുപോലെ തന്നെയല്ലേ ഈശോപനിഷത്ത്? ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശങ്ങളല്ലേ? ഇത് ഉപനിഷത്ത് വേറെ. 108 ഉപനിഷത്തിൽ ഒരെണ്ണാണ് ഉപനിഷത്ത്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞത്. നമ്മൾ ഇനി മന്ത്രത്തിലേക്ക് കടക്കുന്നേ ഉള്ളൂ. ഇതിലെ കാണാതെ പഠിക്കണോ മാതാജി? ഈ മന്ത്രങ്ങൾ കാണാതെ ഒന്നാമത്തെ ധ്യാന മന്ത്രം കാണാതെ പഠിച്ച നല്ലതായിരുന്നു. കാരണം അത് പഠിക്കണമെങ്കിൽ നല്ലതാ. പറ്റുന്നവര് കാണാതെ പഠിക്കുന്ന ധ്യാന മന്ത്രം മാത്രം. അത് നിങ്ങൾ ഡെയിലി ചൊല്ലുന്നത് നല്ലതാണ്. ഗ്രൂപ്പിലിടോ മന്ത്രം? പറ്റുന്നവര് പഠിക്കാം, നിർബന്ധമല്ല. വായിക്കുന്ന നല്ലതാ ഡെയിലി. അപ്പൊ ധ്യാന മന്ത്രം കൂടി എടുത്തോട്ടെ, അതും കുറച്ചുള്ളൂ. എടുത്തോട്ടെ? അറിയാവുന്ന കേൾക്കുമ്പോ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യാന മന്ത്രം. ധ്യാന മന്ത്രം ഇതാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഇതാണ് ധ്യാനമന്ത്രം. ഇതറിയാം മാതാജി. ഇതറിയാത്തവര് പഠിക്കാൻ പറ്റുന്നെങ്കിൽ പഠിച്ചോളൂ കേട്ടോ. നല്ലതാണ് ഇത് പഠിക്കുന്നത്. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സത്യവും പൂർണ്ണവുമായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ പ്രതിഭാസിക പ്രപഞ്ചവും എല്ലാം പരിപൂർണമാണ്. ആ പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെയാണ്? സ്വയം പരിപൂർണനാണ്. ഭഗവാൻ സമ്പൂർണനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഈ ധ്യാന മന്ത്രത്തില് പറയുന്നത്. അപ്പൊ ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് ഈ ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സത്യമാണ്, പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയാണ്? പരിപൂർണമായിട്ടുള്ളതാണ്. അദ്ദേഹം സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് ധ്യാന മന്ത്രത്തില്. അത് ധ്യാനമന്ത്രം എന്നാ പറയുന്നത്. മന്ത്രം ഒന്നല്ല, ധ്യാനമന്ത്രം എന്ന് പറയുന്നത് ഇതാണ്. മനസ്സിലാവുണ്ടോ മാതാജി? ഇത് ഞങ്ങളെ പൂജക്കെല്ലാം എപ്പോഴും പറയും മാതാജി. അതാണ് ഞാൻ പറഞ്ഞത്. ഇതുവരെ അറിയില്ലായിരുന്നു. എല്ലാവർക്കും അറിയാൻ പറ്റും. അറിയാം, പക്ഷെ ബൈഹാർട്ട് അറിയില്ല. ഇനിയിപ്പോ ബൈഹാർട്ട് പഠിക്കാം. പഠിച്ചോളൂ, നല്ലതാണ്. ഡെയിലി ചൊല്ലുന്നത് നല്ലതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ആ പരമദിവ്യ, ഇതിന്റെ മീനിങ് മനസ്സിലാക്കണം കേട്ടോ എല്ലാവരും. പരമദിവ്യോത്തമ പുരുഷൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായത് കൊണ്ട് തന്നെ എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നാണ് ഈ ധ്യാന മന്ത്രത്തില് പറയുന്നത്. ഇവിടെ പറഞ്ഞത് പരമദിവ്യോത്തമ പുരുഷൻ സത്യമാണ്, പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ തന്നെ മറ്റുള്ളവയും എല്ലാം പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നാണ് നമ്മള് ഈ ധ്യാന മന്ത്രത്തില് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹനാണ്. ഭഗവാൻ ആരാണ്? സച്ചിദാനന്ദനാണ്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചിത്ത് എന്ന് പറഞ്ഞാല് അറിവ്. പിന്നെ ആനന്ദം, പരമാനന്ദം ആ വിഗ്രഹനാണ്. അപ്പൊ സച്ചിദാനന്ദ വിഗ്രഹനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ആ ബ്രഹ്മസാക്ഷാത്കാരം, പരമസത്യത്തിന്റെ 3 ഭാവം നമുക്കറിയാം. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ആ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ സദ്ഭാവത്തിന്റെ അഥവാ സനാതനത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. നമുക്കറിയാലേ, ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആ ജ്യോതിസിലേക്കാണ് നമ്മൾ ലയിക്കുന്നത്. അതുകൊണ്ട് ആ സദ്ഭാവത്തിന്റെ അല്ലെങ്കിൽ സനാതനത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ എവിടെ കിട്ടുന്നുള്ളൂ? ആ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ നേടാനായിട്ട് സാധിക്കുള്ളൂ. പരമാത്മാ സാക്ഷാത്കാരമാണെങ്കിലോ സത്ത്, ചിത്ത് എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന അനശ്വരതയും പൂർണ്ണതയും നേടാൻ സാധിക്കും. അപ്പൊ പരിപൂർണ ജ്ഞാനവും നേടാൻ സാധിക്കും, അനശ്വരതയും ശാശ്വതമായിട്ടുള്ളതും. സത്ത് എന്ന് വെച്ചാൽ ശാശ്വതം, ചിത്ത് എന്ന് വെച്ചാൽ അറിവ്. ഇത് രണ്ടും മാത്രമാണ് നമുക്ക് എന്തിലൂടെ കിട്ടുന്നത്? ആ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ കിട്ടുന്നത്. ഭഗവത് സാക്ഷാത്കാരമാകും അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സച്ചിദാനന്ദം കിട്ടുന്നത്. ആ ആനന്ദം കൂടി അനുഭവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാൻ സാക്ഷാത്കാരമാണ് നമുക്ക് വേണ്ടത്. അതാണ് എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയുമായിട്ടുള്ള സാക്ഷാത്കാരമാകുന്നത്. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണത്. ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായും സാക്ഷാത്കരിക്കുന്നു. അപ്പൊ പരമപുരുഷ സാക്ഷാത്കാരം അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം നേടുമ്പോഴാണ് സച്ചിദാനന്ദ സാക്ഷാത്കാരം ഒരാൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പൊ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? രൂപം എന്നാണ് അർത്ഥം. അങ്ങനെ പരിപൂർണ സത്ത രൂപരഹിതനല്ല. ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നത് എന്താണ്? ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്നാ പറഞ്ഞല്ലേ. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറഞ്ഞ. അപ്പൊ ഭഗവാൻ എന്തുണ്ട്? ഒരു രൂപമുണ്ട്. സച്ചിദാനന്ദമായിട്ടുള്ള ഒരു രൂപം ഭഗവാനുണ്ട്. ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല. ഭഗവാൻ ഒരിക്കലും രൂപരഹിതനല്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കൃഷ്ണൻ ഇല്ലാതെ പ്രപഞ്ചം അപൂർണമാണ്. അപ്പൊ ഭഗവാൻ ഇല്ലാത്ത പ്രപഞ്ചം എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കൃഷ്ണൻ നമുക്ക് ഒരു സമ്പൂർണ്ണ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ടുള്ള ഒരു ക്രമീകരണം ഭഗവാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ്? നമ്മൾ ആ മനുഷ്യ ജന്മത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് സേവനം ചെയ്തുകൊണ്ട്, ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ആ എന്ത് സാധിക്കും? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. പരമപുരുഷന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ ഭഗവാന്റെ എല്ലാ ശക്തികളും പൂർണ്ണമായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രതിഭാസ ലോകവും സ്വയം സമ്പൂർണമാണ്. അപ്പൊ നമുക്കറിയാം ഈ ഭൗതിക പ്രപഞ്ചം, ആ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ്? അതും സമ്പൂർണ്ണമാണ്. കാരണം ഭഗവാനാൽ നിർമ്മിക്കപ്പെടുന്ന എല്ലാം എങ്ങനെയാണ്? സമ്പൂർണമായിട്ട് തന്നെ സ്വയം പൂർണ്ണങ്ങളായിരിക്കും. എന്നിട്ടും ഭഗവാൻ സമ്പൂർണനായിട്ട് നിലനിൽക്കുന്നു എന്നാ പറഞ്ഞല്ലേ. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും, എന്നിട്ടും ഭഗവാൻ സമ്പൂർണനായിട്ട് അവശേഷിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയും എങ്ങനെയാണ്? ഭഗവാന്റെ ബാഹ്യശക്തി. ആ ഭൗതിക പ്രകൃതിയും എങ്ങനെയാണ്? സമ്പൂർണമായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ ഈ 84 ലക്ഷം ജീവഗണങ്ങള്, ഈ ജീവാത്മാക്കളെല്ലാം പൂർണ്ണാംശങ്ങളുടെ ഉദാഹരണങ്ങളാണ്. എന്ത്? ഈ ജീവാത്മാക്കള്, സൂര്യൻ, നമ്മുടെ ശരീരം, പ്രപഞ്ചം, ഇതെല്ലാം എന്താണ്? പൂർണ്ണാംശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ഒക്കെ ഭഗവാന്റെ പൂർണ്ണാംശമാണ്. ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളാണ് ഈ പറഞ്ഞ 84 ലക്ഷം ജീവാത്മാക്കളും സൂര്യനും നമ്മുടെ ശരീരവും പ്രപഞ്ചവും എല്ലാം എന്തായിട്ടാണ് പറയുന്നത്? പൂർണ്ണാംശമായിട്ടാണ് പറയുന്നതും പ്രവർത്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഈ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണ്ണാംശങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ പൂർണ്ണാംശമായിട്ടുള്ള സൂക്ഷ്മങ്ങളായിട്ടുള്ള ഈ പൂർണ്ണ അംശങ്ങൾ, അതായത് ഈ 84 ലക്ഷം ജീവാത്മാക്കള് ഈ ഭൗതിക പ്രപഞ്ചത്തിലൂടെ എല്ലാത്തിനും ഭഗവാന്റെ സൃഷ്ടിയായിട്ടുള്ള എല്ലാ പൂർണ്ണ അംശങ്ങൾക്കും എന്തുണ്ട്? ഈ പരിപൂർണ സത്തയെ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ട അല്ലെങ്കിൽ സാക്ഷാത്കരിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ ഒരിക്കലും രൂപരഹിതനല്ല. കാരണം ഭഗവാൻ രൂപരഹിതനാണെങ്കിൽ എന്ത് സാധിക്കില്ല? ഭഗവാന്റെ സൃഷ്ടികൾക്കും ഒരിക്കലും എന്ത് സാധിക്കില്ല? പൂർണ്ണത കൈവരിക്കാൻ സാധിക്കില്ല. ഭഗവാൻ അപൂർണനാണെങ്കിൽ ഭഗവാന്റെ സൃഷ്ടികളും അപൂർണമായിരിക്കും. ഭഗവാൻ പൂർണ്ണനായതുകൊണ്ടാണ് ഭഗവാന്റെ സൃഷ്ടികളും എന്തുണ്ടാകുന്നത്? പൂർണ്ണത ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനാണെങ്കിൽ ഭഗവാൻ അത് എന്ത് സാധിക്കില്ല? പൂർണ്ണമാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ പൂർണ്ണ സത്ത എന്നത് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലതും ഉൾക്കൊള്ളുന്നു. നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതമാകണം. അത്
മറിച്ചായാൽ അത് പൂർണ്ണമല്ല. അപ്പൊ പൂർണ്ണസത്ത എന്ന് പറയുന്നത് എന്താണ്? അത് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലതും ഉൾക്കൊള്ളുന്നതായിരിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലം അതും ഉൾക്കൊള്ളുന്നതാണ് പൂർണ്ണസത്ത. നമ്മുടെ ഭാവനയ്ക്ക് അതീതമായിരിക്കും അത്. മറിച്ചായാൽ അത് എന്തല്ല? പൂർണ്ണമല്ല എന്നാണ് പറയുന്നത്. ഇവിടെ അതിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്, നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള കൈകള്, അത് ശരീരത്തിനോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിന് എന്ത് സാധിക്കുന്നത്? പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അല്ലെ? ഈ കൈകള് സെപ്പറേറ്റ് ആണെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല? കൈകൾ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. പക്ഷെ അത് ശരീരത്തിനോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിനെന്ത് കൈവരിക്കുന്നത്? പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ജീവാത്മാക്കള് പൂർണ്ണ സത്തയുടെ ഭാഗവും അംശമായതുകൊണ്ട് അത് പൂർണ്ണമാണ്. അപ്പൊ ജീവാത്മാവിന് പൂർണ്ണത കൈവരിക്കുന്നത് എപ്പോഴാണ് അത് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്? അപ്പോഴാണ് അതിന് പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോൾ അതെങ്ങനെയാണ്? അപൂർണമാണ്. പക്ഷെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെന്ത് സാധിക്കും? അതിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. പൂർണ്ണതയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാനാവൂ. അപ്പൊ മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കണമെങ്കിൽ എന്ത് വേണം? ആ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ് ആ മനുഷ്യ ജീവിതത്തിന് നമുക്ക് എന്ത് സാധിക്കുന്നത്? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒന്നും നമ്മൾ പൂർണ്ണരല്ല. പൂർണ്ണരാവണമെങ്കിൽ നമ്മൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് എല്ലാത്തരം അപൂർണ ബോധത്തിനും കാരണം. എല്ലാത്തിനും കാരണം എന്താണ്? ആ പൂർണ്ണ സത്തയെ കുറിച്ചുള്ള, ഭഗവാനെ കുറിച്ചുള്ള അജ്ഞതയാണ് നമ്മുടെ ഈ അപൂർണമായ ബോധത്തിന് കാരണം. അപ്പൊ ജീവജാലങ്ങൾ എപ്പോഴും എന്ത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്? ഇന്ദ്രിയ സുഖം പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാതെ ആസ്വദിക്കാൻ കഴിയില്ല. ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വഴിതെറ്റിക്കുന്ന ജീവിതമാണ് ഈ വായ. അപ്പൊ ജീവജാലങ്ങൾക്ക് നമുക്ക് ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനുമായിട്ട് പൊരുത്തപ്പെട്ടാൽ മാത്രമേ നമുക്ക് അത് അനുഭവിക്കാനായിട്ടും ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഇന്ദ്രിയാസ്വാദനത്തിന്റെ വഴി തെറ്റിക്കപ്പെടുന്ന ജീവിതത്തിന് നമുക്ക് എന്ത് പറയാം? മായ എന്ന് പറയാം. അതായത് ഭഗവാനുമായിട്ട് ബന്ധമില്ലാതെ നമ്മൾ ഇന്ദ്രിയാസ്വാദനം ആസ്വദിക്കുകയാണെങ്കിൽ അതെന്താണ്? ഇന്ദ്രിയാസ്വാദനം ഉണ്ടെങ്കിൽ അത് മായയാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്, പൊരുത്തപ്പെടാതെ നമുക്ക് അതിനെ ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. ഇന്ദ്രിയ സുഖം അനുഭവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാലാണ് നമുക്കത് ആസ്വദിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഉള്ളത് എങ്ങനെയാണ്? വഴിതെറ്റിക്കപ്പെടുന്ന ജീവിതം. അതെങ്ങനെയാണ്? മായയാണ് അത് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് പറയുന്നത് മെയിൻ ആയിട്ട് ധ്യാന മന്ത്രം പറയുന്നത് ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ്? സത്യമാണ്, പൂർണ്ണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ. അതാണ് ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. ഈ ധ്യാന മന്ത്രവും പഠിക്കാൻ പറ്റുന്നവര് പഠിക്കുക, അതിന്റെ മീനിങ്ങും പഠിക്കുക. പറ്റുന്നവര് ഡെയിലി വായിച്ചാൽ മതി. അപ്പൊ തന്നെ നമ്മൾ പഠിച്ചോളും. പിന്നെ വന്നിട്ട് ഇതില് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയുന്നുണ്ടോ നോക്കട്ടെ. ഇത്രയും തന്നെ ഇതില് പറയുന്നുള്ളൂ. ഹരേ കൃഷ്ണ മാതാ, ആ ധ്യാന മന്ത്രത്തിന്റെ ലാസ്റ്റ് ലൈൻ ഒന്നുകൂടി വായിക്കൂ. ധ്യാന മന്ത്രം പൂർണ്ണമേവാവശിഷ്യതേ. പൂർണ്ണമേവാവശിഷ്യതേ. പൂർണ്ണമേവാ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?